പണ്ടൊക്കെ പനിക്കൂർക്കയില്ലാത്ത വീടുകൾ ഉണ്ടായിരുന്നില്ല. ഇലയാണ് പ്രധാന ഔഷധ ഭാഗം. ഈ സർവ്വരോഗ ശമനി കുട്ടികൾക്ക് ഉണ്ടാകുന്ന ഏതൊരു അസുഖത്തിനും പ്രതിവിധി ആയിരുന്നു. പനിക്കും ജലദോഷത്തിനും കഫക്കെട്ടിനും ചുമയ്ക്കും നീർക്കെട്ടിനും വയറുവേദനയ്ക്കും ഗ്രഹണി രോഗത്തിനും പ്രതിവിധിയായിരുന്നു പനിക്കൂർക്ക അഥവാ ഞവര. കർപ്പൂരവല്ലി, കഞ്ഞിക്കൂർക്ക എന്നും പ്രാദേശികമായി ഈ ഔഷധ സസ്യം അറിയപ്പെടുന്നു. പനിക്കൂർക്കയുടെ ഇല ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതും പനിക്കൂർക്കയുടെ ഇല പിഴിഞ്ഞെടുത്ത നീര് സേവിക്കുന്നതും ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും പലതരത്തിലുള്ള രോഗങ്ങൾ ശമിപ്പിക്കുവാൻ വേണ്ടിയുള്ള ഒരു ഉത്തമമായ പ്രതിവിധിയാണ്. പനിക്കൂർക്കയുടെ ഒരു ഇലയെടുത്ത് അതിന്റെ നീരിൽ രാസ്നാദി പൊടി ചേർത്ത് ചൂടാക്കി നെറ്റിയിൽ പുരട്ടിയാൽ തലവേദനയ്ക്ക് ആശ്വാസം കിട്ടും. എന്നാൽ വൈകിട്ട് 5 മണിക്ക് ശേഷം ഇങ്ങനെ ചെയ്യരുത്. പനിക്കൂർക്കയുടെ ഇലയുടെ നീര്